welcome to Ria's vlog once again. Appa inna padivilum oru variety aayittulla oru video aayittaanu njan vannekkunnathu. Cooking allengi beauty hacks maatram odungunna oru channel alla ende channel. Kaana njan oru vaadu movies kaanaarulladana. Koodalum English movies aanu kaanaarulladu. Kaana njan English literature aanu. Appa enikku English aanu korchu kooda comfortable. Appa ningal ippa English movies kaanathavaraanengi polum ningal avadu njan parayana English movies kandirikkana. Kaana nacha nammude Malayalam movies best aanu. Engilum nammal oru international level ചിന്തിക്കാനും ഒരു ആനിമേറ്റഡ് ലെവലിലോട്ടുള്ള കാര്യങ്ങൾ കാണാനുമുള്ള ശേഷി നമുക്ക് ഈ ഇംഗ്ലീഷ് മൂവീസ് തരുന്നുണ്ട് അപ്പം ഞാൻ ഇന്ന് ഇവിടെ വന്നേക്കുന്നത് 5 ഇംഗ്ലീഷ് ഡിസ്റ്റോപ്യൻ മൂവീസ് Dystopian movies in Yana and would a parajapatam bona. I in the channel, the trailer go in a kana, and the other than Kishapuran in England movies download here. Download in a linger, a language, and a little assumption taking a kind of shorika. It will put you on the question and Anjan on it for some Sarikam and Nakana. End on a dystopia. Dystopian movies in the Varanamuka, Chelapum, Endana, and the Manslakan, Chelapudum to Dow. Upon and Choiki, and Ningle Hunger Games and the Varna movies get it in Dow. Hunger Games in a sequence is under. Connect in Dow and Sadunda, Captain Marvel, Maze. Runner, Adabola and a robot, Oblivion, and the Marna Korea cinema under Unmade Steel, and the Marna novel, Clockwork Orange, and the Marna novel. It a length and a carnic in the dystopian. Dystopia and the Marna Walk and the Varana, not a good place, and Nana Adinathan or another Thomas More and the Varano, Edith Garden, the Renaissance period, Edith Garden, Utopia and the Varna work, Edith, Adin Kalaria, Varicum, about Utopia Arthur Nanacha, Nalder Samadana, and the Rich Muller Salam, Abda Varakulo Karim Lunuilla. Power or democracy or autocracy or no, Peaceful lighting in a Kayo Kitty, the Nurikil Kana, but in the movie Ella, dystopian movies in the Varna. Actually, otherwise, the movies continue. Kana Namalka, Ella, genre of films, I had to Parija, madam. You're a horror film, scientific fiction, thriller movies, romantic movies, action movies, comedy movies. Either Lamunda. And then in dystopian movies in the Varna, or Kittilam feeling in the Nana, any buying a history on a dystopian movies in the Varna, I'll let Tapi Pritchapi Pritchinakan. A Korea, Kandakan, any kit to strip a tangent movies. Futuristic setting either one of the dystopian element on the Natula and Kumansilak and Sadikim. Dr. Dyson Ido on the Nepadana Kadabatra and Varana. Rosa Salazar, Christopher Watts, Jennifer Coloni and Varana and the Pradana Kadabatra. Damage I told a particle shake it in the Dr. Dyson Ido a hobby in the Varana. Adaham Dandayati and Uti Arvati Munil, damage I Kataka vehicles in the Yardil Poyapurana, Alitated a human brain out of Kataka the Gandada. Adaham other Edithon to Anna, Alitic. Shape would Giana, Adina
കൂട്ടത്തിൽ തന്നെ അലിറ്റയുടെ ബ്രെയിൻ മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷമാണ് അലിറ്റ എന്ന പേരിന് പേര് കിട്ടു കൊടുക്കുന്നത്. ആ പേര് റൈസൻ ഇഡോയുടെ മരിച്ചുപോയ മകളുടെ പേരാണ്. ഒരു ബ്രെയിൻ പുതിയതായതുകൊണ്ട് തന്നെ അലിറ്റയ്ക്ക് പഴയ കാര്യങ്ങളൊന്നും ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ല. എങ്കിലും അലിറ്റ അലിറ്റയുടെ ഡെസ്റ്റിനി തേടി പോകുന്നതാണ് ഈ ഒരു കഥയുടെ പ്രമേയം എന്ന് പറയുന്നത്. ത്രില്ലിംഗ് എഫക്ട്സുമായിട്ട് നിറച്ചിരിക്കുന്ന ഒരു സിനിമയാണ്. ക്യാപ്റ്റൻ മാർവൽ പോലെ തന്നെ ഒരു ഫീമെയിൽ ലീഡാണ് ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഫോർ പോൾ റഷീദ് ഡയറക്ട് ചെയ്ത, നെവിൽ റഷീദ് പ്രൊഡ്യൂസ് ചെയ്ത വൈറ്റ് ചാമ്പർ എന്ന് പറഞ്ഞ 2018 ഇറങ്ങിയ ഒരു സിനിമയാണ്. അപാര ഒരു സിനിമ തന്നെയാണ്. നമ്മളെ ഒരു കുഞ്ഞൊരു മുറിക്കകത്ത് പോയി പിടിച്ചിട്ടാൽ ആ ഒരു അവസ്ഥയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അതും പിടിച്ചിടുക എന്ന് വെച്ചാൽ ഒരു വളരെയധികം കണ്ണ് പൊട്ടിക്കുന്ന ഒരു വൈറ്റിഷ് ലൈറ്റ് ഉള്ള ഒരു ക്യൂബോയിഡ് സെല്ലിനകത്താണ് നമ്മളുടെ നായികയെ പിടിച്ചുകൊണ്ട് പോയിടുന്നത്. പിടിച്ചുകൊണ്ട് പോയിടുന്ന ഒരു അവസ്ഥ എന്ന് വെച്ചാൽ യു കെയിൽ യുണൈറ്റഡ് കിങ്ഡമിൽ വോർ ബ്രേക്ക് ഔട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സ്ത്രീയിൽ നിന്ന് ഒരു ഇൻഫർമേഷൻ ചോർത്തിയെടുക്കാൻ വേണ്ടിയാണ് ഈ ഒരു തട്ടിക്കൊണ്ട് പോയ ആൾ ശ്രമിക്കുന്നത്. എങ്കിലും ഈ സ്ത്രീക്ക് ആ ഒരു ചോദ്യത്തിന് മറുപടി കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാന പ്രമേയം. ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത് ഷൊണ മക്ഡൊണാൾഡ്, ഒഡേഡ് അഫാർ, അമൃത ആചാര്യ എന്നിവരാണ്. ഇതിൻ്റെ സ്ക്രീൻ പ്ലേയും ഡയറക്ഷനും പോൾ റഷീദ് തന്നെയാണ് ചെയ്തതെന്നാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. അന്ന് എൻ്റെ ലിസ്റ്റ് വരുന്നതാണ് ഡാനിഷ എസ്തർ ഹേസിയുടെ ലെവൽ 16 എന്ന് പറഞ്ഞ 2018 ഇറങ്ങിയ ഫിലിം. ഒരു അടിപൊളി ഫിലിം തന്നെയാണ്. സോഫിയ വിവിയൻ എന്ന് പറഞ്ഞ രണ്ട് പെൺകുട്ടികൾ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ അത്ര ശരിയല്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ നിന്ന് പുറത്തു ചാടാൻ ശ്രമിക്കുന്ന ഒരു കഥയാണ് ലെവൽ 16. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ സ്കൂളിനകത്ത് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ഒരു പെൺകുട്ടിയാവുക, പ്രോപ്പറായിട്ട് ഒരു ഭാര്യയാവുക എന്നുള്ളൊരു കൺസെപ്റ്റാണ് ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അവർ എപ്പോഴും ക്ലീൻ ക്ലീൻ ആയിരിക്കണം. ഹൗ ടു ബി ക്ലീൻ, ഹൗ ടു ബി എ ക്ലീൻ ഗേൾ എന്ന് പറഞ്ഞൊരു ട്രെയിലറിനകത്ത് നിങ്ങൾ കണ്ടാൽ തന്നെ ഹൗ ടു ബി എ ക്ലീൻ ഗേൾ എന്ന് പറഞ്ഞൊരു ശബ്ദമാണ് ഇങ്ങനെ നമുക്ക് വരുന്നത്. നമുക്കത് വല്ലാതെ ഒരു ഇറിറ്റേഷൻ സൃഷ്ടിക്കും. അവരെപ്പോഴും ക്ലീൻ ആയിട്ട് ഇരിക്കാനാണ് അതിനകത്തൊരു കാര്യം കൊണ്ടുവരുന്നത്. അവിടുത്തെ ഹെഡ് മിസ്ട്രസും വാച്ചേഴ്സും ഒക്കെ പറഞ്ഞിട്ടുണ്ട് വെളിയിൽ പോയാൽ ടോക്സിക് ആയിരിക്കും ഏറെന്ന് പറഞ്ഞു. അങ്ങനെ സംശയം തോന്നിയാണ് സോഫിയ വിവിയൻ എന്ന് പറഞ്ഞ രണ്ട് പെൺകുട്ടികൾ ഇതൊന്ന് ചോദ്യം ചെയ്യണമല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്ന കഥയാണ് ലെവൽ 16 എന്ന് പറയുന്നത്. കെ ടി ഡോഗ്ലാസ്, സെലീന മാർട്ടിൻ ആണ് ഇതിനകത്ത് പ്രധാന കഥാപാത്രങ്ങളായിട്ട് അഭിനയിക്കുന്നത്. സെക്കൻഡ് മിഡ് സോമർ 2019. അരി അസ്തർ എന്ന് പറഞ്ഞ ഡയറക്ടറാണ് 2019 മിഡ് സോമർ എന്ന് പറഞ്ഞ സിനിമ ഇറക്കിയത്. അത് വളരെയധികം ഒരു നമുക്കൊരു നെഗറ്റീവ് ഫീലാണ് ആ ഒരു സിനിമ തരുന്നത്. നമ്മൾ ആ സിനിമ കാണുമ്പോഴുണ്ടല്ലോ ആദ്യമൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, പിന്നീട് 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 നമുക്ക് വളരെയധികം നമ്മളുടെ മൈൻഡ് ഡിസ്റ്റർബായിട്ട് നമുക്ക് തോന്നും. ഇതിൻ്റെ പ്രധാന പ്രമേയം എന്ന് പറഞ്ഞാൽ ഡാനി അർഡർ എന്ന് പറഞ്ഞ നായികയാണ് ഇതിൻ്റെ പ്രധാന കഥാപാത്രം. ഡാനി അർഡറിന് തുടക്കം തന്നെ സ്വന്തം ഫാമിലിയെ നഷ്ടമാകുന്നു. വെറും ഒരു ആക്സിഡൻറ്റോ സാധാരണ മരണമോ അല്ല, ഡാനി അർഡറിൻ്റെ അനിയത്തി ടെറി അർഡറാണ് അച്ഛനെയും അമ്മയും കൊന്നു കളയുന്നത്. ടെറി അർഡറിന് ബൈപോളാർ ഡിസോർഡറാണ്. അവളുടെ അച്ഛനെയും അമ്മയും അവൾ തന്നെ കൊല്ലുന്നു. അങ്ങനെ ഫുൾ ഫാമിലിയെ നഷ്ടപ്പെടുന്ന ഡാനി അർഡർ ഡിപ്രഷനിടയാവുന്നു, പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ ഉളവാകുന്നു. അതിനുശേഷം ആ ഒരു ക്ലൈമറ്റും ആ ഒരു കണ്ടീഷനും എല്ലാം മറക്കാൻ വേണ്ടി അവൾ ശ്രമിക്കുമ്പോഴാണ് ക്രിസ്റ്റ്യൻ എന്ന് പറഞ്ഞ ബോയ് ഫ്രണ്ടും കൂട്ടുകാരും ജോഷ്, മാർക്ക്, പെലെ എല്ലയുടെ നാടായ സ്വീഡൻ ഹാർഗ കമ്മ്യൂണിറ്റി സന്ദർശിക്കാൻ പോവുകയാണെന്നുള്ള വാർത്ത കേൾക്കുന്ന ഡാനി വളരെയധികം ഡിസ്റ്റർബ്ഡ് ആവുന്നു. ക്രിസ്റ്റ്യൻ അധികം സ്നേഹമൊന്നും ഡാനിയോട് കാണിക്കുന്നില്ല. എങ്കിലും ഈ ഒരു അവസ്ഥയിൽ ഒറ്റയ്ക്ക് വിടരുതല്ലോ എന്ന് ആലോചിച്ചിട്ട് മാത്രം ഡാനിയും കൂടെ കൂട്ടിയാണ് സ്വീഡനിലേക്ക് പോകുന്നത്. സ്വീഡനിലേക്ക് പോകുമ്പോഴേ നമുക്ക് കാണാം ഡാനി അസ്തർ നമ്മൾ സഞ്ചരിക്കുന്ന വാഹനത്തിന് ഇൻവേർട്ടഡ് ആംഗിളാണ് നമുക്ക് തരുന്നത്. അപ്പോഴേ നമുക്ക് മനസ്സിലാവും ഈ സിനിമയ്ക്കകത്ത് എന്തോ നിഗൂഢമായ ഒരു സത്യമോ നിഗൂഢമായ ഒരു ലക്ഷ്യമോ അരി അസ്തറിനുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്വീഡൻ ഹാഗ കമ്മ്യൂണിറ്റി വരുന്ന ഓരോ ആൾക്കാരും മിസ്സായിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്റ്റ്യന് കൂട്ടുകാർ ആർക്കും ജോഷും എല്ലാം കാണാതാവുകയാണ്. അവസാനം ക്രിസ്റ്റ്യനും ഒരു വളരെ ഒരു ഭയപ്പെടുത്തുന്ന ഒരു റിച്വലിൽ ഏർപ്പെട്ടു, പിന്നെ പാരലൈസ് ആയി പോവുകയാണ്. അപ്പൊ നമുക്ക് ആ സമയത്താണ് മനസ്സിലാവുന്നത് ഈ ഹാർഗ കമ്മ്യൂണിറ്റിയുടെ ആൾക്കാർ ഗൂഢമായ ഒരു സത്യമാണ് സൂക്ഷിച്ചത്. ഈ മിഡ്സമ്മർ ഫെസ്റ്റിവലിനകത്ത് ബാക്കി എല്ലാ കൂട്ടുകാരെയും ബലി കൊടുക്കാനാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഡാനി രക്ഷപ്പെടുന്നു. ആ ഒരു കഥയാണ് ഈ ഒരു മിഡ്സമ്മറെ കാണിക്കുന്നത്. പക്ഷെ നിങ്ങൾ കണ്ടു നോക്കുക, അടിപൊളി കഥയും രംഗങ്ങളും വളരെയധികം നൈസായിട്ടുള്ള പിക്ചറൈസേഷനും. പക്ഷെ അവസാനം വരുമ്പോൾ നമുക്ക് തോന്നും ഡാനിക്ക് ഏറ്റവും കിട്ടിയ സമ്മാനമാണ് ഹാർഗ കമ്മ്യൂണിറ്റി എന്ന്. ഫ്ലോറൻസ് പ്യൂ ആണ് ഡാനി അർഡറിന്റെ കഥാപാത്രം ചെയ്യുന്നത്. അപ്പൊ നമ്പർ 1 എനിക്ക് പറയാനുള്ളത് ഹെറിഡിറ്ററി എന്ന് പറഞ്ഞ അതിഗംഭീരമായ ഒരു സിനിമയാണ്. അത് നിങ്ങൾ കണ്ടിരിക്കണം. ഒരു ഹൊറർ ഫിലിമിന്റെ ഒരു പക്ക ഇമ്പാക്ട് ആണ് അത് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത് ടോണി കൊളെറ്റ്, അലക്സ് വൂൾഫ് അഭിനയിച്ചിരിക്കുന്നത്, ആനി ഗ്രഹാം, സ്റ്റീവ്, പീറ്റർ, ചാർലി എന്ന 4 കഥാപാത്രങ്ങളാണ് ഇതിനകത്ത് പ്രധാനമായി ഉള്ളത്. ആനിയുടെ ഭർത്താവാണ് സ്റ്റീവ് എന്ന് പറയുന്നത്. ആനി ഒരു മിനിയേച്ചർ ആർട്ടിസ്റ്റ് ആണ്, കുഞ്ഞു കുഞ്ഞു മോഡൽസുകളെ ഉണ്ടാക്കുന്ന ആളാണ് ആനി എന്ന് പറയുന്നത്. സ്റ്റീവ് എന്ന് പറയുന്നത് അവരുടെ ഭർത്താവാണ്. പീറ്ററിന് 16 വയസ്സാണ്.
ചാർലി എന്ന് പറയുന്നത് ചെറുതായിട്ട് ഒരു അസുഖം ബാധിച്ച ഒരു കുട്ടിയാണ്. എക്സെൻട്രിക് റിസർവ് ടൈപ്പ്, ആരോടൊന്നും മിണ്ടാത്ത ഒരു വ്യക്തിയാണ് ചാർലി. 13 വയസ്സാണ് ഈ ചാർലി എന്ന് പറഞ്ഞ കുട്ടികളത്. ഈ തുടക്കം തന്നെ സ്വന്തം അമ്മൂമ്മ എലൻ ലേ മരിച്ചു കഴിയുമ്പോൾ ഉള്ളൊരു വിഷമഘട്ടത്തിൽ കൂടെ പാസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരാഴ്ചയ്ക്ക് ശേഷം സ്റ്റീവിന് കോള് വരുന്നുണ്ട്. ഈ എലൻ ലേയുടെ ശവക്കല്ലറ ആരോ കുത്തി തുറന്ന് എലൻ ലേയുടെ ബോഡി ആരോ ഉപദ്രവിച്ചു എന്നുള്ളൊരു വാർത്ത കേൾക്കുന്നത്. ആ സമയത്ത് എലൻ വളരെ ഡിസ്റ്റർബ്ഡ് ആയിട്ട് മാറുന്നു. അനിക്ക് സ്വന്തം അമ്മയുടെ മരണം ഒരിക്കലും താങ്ങാൻ പറ്റിയിരുന്നില്ല. കാരണം ചാർലി എന്ന് പറഞ്ഞ ആ ഒരു ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളൊരു കുഞ്ഞിനെ വളർത്താൻ സഹായിച്ചത് സ്വന്തം അമ്മയോടെയാണ്. അതിനൊരു ദിവസം ഒരു പാർട്ടിക്ക് പോകുന്നതിന് കൂട്ടത്തിൽ ചാർലിയെ കൊണ്ടുപോകുന്നു. ചാർലി എന്ന് പറയുന്ന കുട്ടി ആ സമയത്ത് മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. പീറ്ററിന്റെ കയ്യാലെ ആ കുട്ടി മരിച്ചു പോവും. പക്ഷെ പീറ്റർ ഭയങ്കര കുറ്റബോധത്തിൽ വീട്ടിൽ വരികയും അതിനുശേഷം ആനി വളരെ അധികം തകർന്നു പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലാണ് ഈ ഒരു സിനിമ നിൽക്കുന്നത്. അതിനുശേഷം നമുക്ക് ഓരോ നിമിഷവും നമ്മൾ ഇങ്ങനെ കാത്തിരിക്കും, എന്താണ് സംഭവിക്കുന്നത്, നമുക്ക് നഖമൊക്കെ കഴിച്ച് പല്ലൊക്കെ ഇറുക്കി ഇങ്ങനെ ഇരിക്കും, എന്താണ് സംഭവിക്കുന്നത്. ഓരോ മിനിറ്റിനും ട്വിസ്റ്റുള്ള ഒരു സിനിമയാണ് ഹെറിഡിറ്ററി എന്ന് പറയുന്നത്. അതീവ ഗംഭീരമായിട്ടുള്ള ഒരു സിനിമയാണ്. അവസാനം വരുമ്പോഴത്തേക്ക് മാരക ഒരു ട്വിസ്റ്റാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങളത് കണ്ടു നോക്കണം. മാരക ട്വിസ്റ്റാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് എന്ന് പറയാണ്. മിലി ഷാപ്പേറോ, ഗബ്രിയൽ ബൈൻ എന്നിവരാണ് ഇതിന്റെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. ഒരു ട്രൂ ഹൊറർ ഫിലിം ആണ് ഹെറിഡിറ്ററി എന്ന് പറയുന്നത്. ഡിസ്റ്റോപ്പിയൻ മൂവി തന്നെയാണ്. നടക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് നടക്കുന്നത്. മിഡ്സമ്മറിന്റെ ഡയറക്ടർ അറിയസ്റ്റർ തന്നെയാണ് ഇത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. സിനിമകളിൽ നിങ്ങൾ തീർച്ചയായിട്ടും കാണാം. ഏതെങ്കിലും ഒരു സിനിമയെ പറ്റി എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഞാൻ കൂടുതൽ പറഞ്ഞു തരണമെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഒരു കമൻറ്റ് ഇടുക. ഞാൻ പറഞ്ഞു തരാൻ തയ്യാറാണ്. ഇതുപോലെ കൂടുതൽ വീഡിയോസ് കാണണമെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പറ്റുന്നിടത്ത് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ കൂടുതൽ വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ബൈ ബൈ.